ഏറ്റവും നല്ല ഫുഡും ഏറ്റവും നല്ല ഫുഡ് നൽകുന്ന സ്ഥലവും ഇതാണെന്ന് ഞാൻ പറയും. അതെന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഇവിടെ പൈസ വാങ്ങാനോ ബില്ല് തരാനോ ഒന്നും ആളില്ല, ആരുമില്ല. ആരും വരാനും മുകളിൽ നിങ്ങളടുത്തേക്ക് ബില്ല് തന്നുകൊണ്ടോ അല്ലെങ്കിൽ പൈസ വാങ്ങാനായിട്ട്. ഹായ് ഗൈസ്, വെൽക്കം ബാക്ക് ടു ദ ചാനൽ. ഇത്ര എനർജിയോടെ ഞാൻ ഇത് പറയണ വേറെ ഒന്നും വെച്ചിട്ടല്ല. ഇത്രയും കിടിലൊരു സംരംഭം ഞാൻ അത് നിങ്ങളെ കാണിച്ചു തന്നേ പറ്റുള്ളൂ. ഇവിടെ അതും നമ്മുടെ എറണാകുളത്ത് തന്നെ നമ്മുടെ ഇവിടുത്തെ സ്വന്തം ആൾക്കാർ ഇത് ചെയ്തേക്കണത്, ഒരു രക്ഷയില്ല. എനിക്ക് വളരെയധികം ആത്മാഭിമാനം തോന്നുന്നു. അതുപോലെ തന്നെ ഇങ്ങനെ ആൾക്കാർ ഇതൊക്കെ ചെയ്തെന്ന് അറിഞ്ഞപ്പോഴേക്കും എനിക്ക് വളരെയധികം സന്തോഷം. അതുകൊണ്ട് ഓടിപ്പടച്ച് വന്നത്, ഇത് ന്യൂസിൽ കണ്ടത് ഉടനെ ഞാൻ ഇവിടെ വന്നത്. അപ്പോൾ ഈ കടയുടെ ഏറ്റവും വലിയ സവിശേഷത ഞങ്ങൾ തമ്മിലേക്ക് കണ്ടിട്ടുണ്ടാകും. നിങ്ങൾക്ക് പൈസ വേണേ കൊടുക്കാം, കൊടുക്കാതിരിക്കാം. വിശക്കുന്നവർക്ക് വേണ്ടി ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു സ്ഥലം. നിങ്ങൾ തന്നെ വന്ന് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാവുന്നതാണ്. വിശപ്പുണ്ടോ, നിങ്ങൾക്ക് പൈസ ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഇവിടെ ഒന്ന് കഴിക്കാം. എന്നാൽ പൈസ കൂടുതലുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി ആ പൈസ ഇവിടെ നിക്ഷേപിച്ചാൽ അവർക്ക് ഫുഡ് നൽകാനായിട്ട് ഇവർ സഹായിക്കും. അതാണ് ഇവരുടെ ആ ഒരു ടീം തന്നെ, ഒരു രക്ഷയിലെ കിടിലൻ. അപ്പോൾ എല്ലാവരെയും ഞാൻ കപ്പുച്ചിൻ മെസ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇവിടെ ടൈമിംഗ് ഉണ്ട്, രാവിലെ തൊട്ട് വൈകുന്നേരം വരെയാണ് സംഭവങ്ങൾ. രാവിലെ 7-8 മണി വരെ ബ്രേക്ക്ഫാസ്റ്റ്, 12:30 2 മണി വരെ ഉച്ചയൂണ്, ചായ 4-5 മണി വരെ. അപ്പോൾ കപ്പുച്ചി മെസ്സിൻ്റെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ ഇത് പൂണിത്തുറ ജംഗ്ഷനുണ്ട്. അതിവിടെ എന്തോ ഒരു ഓട്ടോക്കാർ കാർ പാർക്കിംഗ് നമ്മൾ കാണുന്നുണ്ട്, അതിൻ്റെ അടുത്തായിട്ടാണ്. ഇത് അവിടെ ബ്രെഡ് വേൾഡ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇവിടെയാണ് സംഭവം ലൊക്കേഷൻ. ഗൂഗിൾ മാപ്സിൽ കറക്റ്റ് ലൊക്കേഷൻ ഉണ്ട്, ജസ്റ്റ് അങ്ങ് എടുത്ത് വന്നേച്ചാൽ മതി. ഇവിടെ ബ്രേക്ക്ഫാസ്റ്റിന് 25 രൂപ, ലഞ്ച് 40, ടീ ആൻഡ് സ്നാക്സ് 10 എന്ന് എഴുതിയിട്ടുണ്ട്. പക്ഷേ അത് നിങ്ങളുടെ ഇഷ്ടമാണ് കൊടുക്കണോ വേണ്ടോ എന്നുള്ളത്. നിങ്ങൾക്ക് സ്പെയർ ചെയ്യാൻ പൈസ ഉണ്ടെങ്കിൽ കൊടുത്താൽ മതി, അല്ലെങ്കിൽ വേണ്ട. ഇതിൽ ഇവർക്ക് കിട്ടുന്ന എമൗണ്ട് അവർ അത് നല്ല കാര്യത്തിനായിട്ട് ഇവിടെ വീണ്ടും ഭക്ഷണം സെർവ് ചെയ്യാൻ ഉണ്ടാക്കാനായിട്ട് ഉപകരിക്കും. ഇവിടെ ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾക്കായിട്ട് ചിലവാകുന്ന പൈസയിലോട്ടാണ് ഇത് പോകുന്നത്. അല്ലാതെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അവർ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നിങ്ങൾ കൊടുക്കുന്ന പൈസ ഇവർ നല്ല രീതിയിൽ യൂസ് ചെയ്യും. ഇവിടെ വീണ്ടും ഓരോരുത്തർക്കായിട്ട് ഭക്ഷണം സെർവ് ചെയ്യാനായിട്ടൊക്കെ ഉപയോഗിക്കട്ടോ. ഗൈസ്, ഇവിടെ കൊച്ചിയിലുള്ള മിക്ക ഹോട്ടലുകളേക്കാളൊക്കെ അടിപൊളി ആയിട്ടാണ് ഇവർ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. നല്ല നീറ്റാണ്, നല്ല ടേബിളും ബെഞ്ചും ഒക്കെ ഇട്ട് സൂപ്പറുണ്ട്. ഇവിടെ വന്ന് കയറുന്നവരെല്ലാവരുടെയും ഡീറ്റെയിൽസ് ഗവൺമെൻറ് ആവശ്യപ്രകാരം ഇവിടെ എൻട്രി ചെയ്യുന്നുണ്ട് കേട്ടോ. ഗൈസ്, ഇവിടെയാണ് ഫുഡ് പ്രിപ്പയർ ചെയ്തിട്ട് വന്ന്, കാസറോൾ വെക്കുന്ന, ചൂടാറി പോവാതിരിക്കാനായിട്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഇവർ സെർവ് ചെയ്യുന്നത് കേട്ടോ. ഗൈസ്, ഇവിടെ ശരിക്കും ഫുഡ് നമ്മൾ സ്വയം എടുക്കുകയാണ് ചെയ്യണത്. പക്ഷേ ഇപ്പോൾ ഈ കൊറോണ ഇഷ്യൂസൊക്കെ കാരണം അവർ തന്നെ സെർവ് ചെയ്ത് തരുന്നതാണ്. മറ്റുള്ള ഒരുപാട് ആൾക്കാർ വന്ന് യൂട്ടൻസിൽസ് തൊടാതിരിക്കാനായിട്ട്. ഇന്നത്തെ വിഭവങ്ങൾ എന്ന് പറഞ്ഞാൽ നല്ല കുത്തരി ചോറുണ്ട്, അച്ചാറുണ്ട്, ഇതെന്ത് കറിയാടാ, മാങ്ങാക്കറിയാണോ, മാങ്ങാക്കറി ഒരു കൂട്ട്, പിന്നെ ഒരു ഒലത്തും. നമ്മുടെ ടേണാണ്. താങ്ക് യു കേട്ടോ. അപ്പം നമുക്ക് പുറത്തേക്ക് ഇരിക്കാം, പുറത്ത് നല്ല വെട്ടമാണ്. ഗൈസ്, ഇവിടെ ഇത് നടത്തുന്ന ആൾക്കാർക്ക് ആർക്കും വീഡിയോയിൽ വരാനോ അല്ലെങ്കിൽ പ്രശസ്തി അറിയാനോ താല്പര്യമേ ഇല്ല. അപ്പോൾ ദയവായി അവരെ വീഡിയോയിൽ ഉൾപ്പെടുത്തരുതെന്ന് എന്നോട് റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നില്ല ആരെയും. മാസ്ക് ഞാൻ ഊരുത്തെ കേട്ടോ. എനിക്ക് എൻ്റെ ക്യാൻറ്റീനാണ് ഓർമ്മ വന്നത്, ശരിക്കും പറഞ്ഞാൽ ക്യാൻറ്റീൻ. കാരണം വെച്ച് കഴിഞ്ഞാൽ എന്തോ എനിക്കങ്ങനെ ഓർമ്മ വന്നത്, എന്താ തുച്ഛമായ വിലയിൽ ഭക്ഷണം കിട്ടുന്ന ഒരു സ്ഥലം എനിക്ക് എൻ്റെ ഓർമ്മയിൽ എൻ്റെ സ്കൂൾ ക്യാൻറ്റീനാണ്. കോളേജിനെ ക്യാൻറ്റീനേക്കാളും കൂടുതൽ എനിക്ക് സ്കൂൾ ക്യാൻറ്റീനോടാണ് കൂടുതലും ഒരടുപ്പുള്ളൂ കേട്ടോ.
അപ്പം ഇവിടുത്തെ ഈ ഒരു കോൺസെപ്റ്റ് തന്നെ ഭയങ്കര അടിപൊളിയാണ്. നല്ല എല്ലാം നല്ല ചൂടോടെയാണ് ഇരിക്കുന്നത്, കാസറോളും കൂടി വെച്ചേക്കുന്നുണ്ട്. അതും ഇത് പെട്ടെന്ന് പെട്ടെന്ന് തീരുന്നുകൊണ്ട് വീണ്ടും വീണ്ടും ഉണ്ടാക്കിക്കൊണ്ടിരുന്നുണ്ട്. അമ്മ ഉണ്ടാക്കുന്ന ഭക്ഷണമില്ലേ, അതിൻ്റെ ഫീലാണ് നമുക്കിത് ഒറ്റ ഒരു ഉള്ളിൽ നമുക്ക് കിട്ടുന്നത്. ഈ ഒരു ഫുഡ് ഞാൻ ഒരിക്കലും റിവ്യൂ ചെയ്യത്തില്ല, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സംരംഭം വേറൊരു ലെവലിൽ സംഭവമാണ്. ഇത് റിവ്യൂ ചെയ്യാൻ ഞാൻ ആരുമല്ല. അത് മാത്രമല്ല, ഇതുപോലുള്ള ഇനിയും ഒരുപാട് ആൾക്കാർ സന്മനസ്സോടെ ഇങ്ങനത്തെ സംഭവം ചെയ്യട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ് മനസ്സുകൊണ്ട്. അതെ, ഓപ്പോസിറ്റ് ഇങ്ങനെ ചേച്ചി പറഞ്ഞ എല്ലാവരുടെ ആഗ്രഹം അത് തന്നെയാണെന്ന്. മനസ്സുകൊണ്ട് കുറെ ആഗ്രഹിച്ചിട്ടുണ്ട് ആരെങ്കിലുമൊക്കെ ഇതുപോലെ ചെയ്യണമെന്നുള്ളത്. 2020 ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെങ്കിലും ഇങ്ങനെ കുറെ കിടിലം സംഭവങ്ങൾ വന്നിട്ടുണ്ട്. അത് തന്നെ നമുക്ക് ആശ്വസിക്കാനും സന്തോഷിക്കാനും ഭാഗമുണ്ടാക്കി തോന്നുന്നുണ്ട്. ഈ ഫുഡിന് ഞാൻ ഒരേ ഒരു പേര് നൽകാൻ ആഗ്രഹിക്കുന്നുള്ളൂ, സോൾ ഫുഡ്. ഇവിടെ വേറെ കുറച്ച് കാഴ്ചകൾ ഞാൻ കണ്ടു കേട്ടോ. ഒരു ബക്കറ്റ് വെച്ചിട്ടുണ്ട്, മഴക്കാലം കൂടിയല്ലേ, അപ്പം മഴ പെയ്ത് കഴിഞ്ഞാൽ നനഞ്ഞ കൂട എന്താണ് കറക്റ്റായിട്ട് ഇടാനൊക്കെ ആയിട്ട്. അത് വളരെ തോട്ട്ഫുള്ളായിട്ട് നല്ലപോലെ ആലോചിച്ച് ചെയ്തിരിക്കുന്ന കുറേ കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. പക്ക വീട്ടിൽ കിട്ടുന്ന ഫുഡ്. ഇവിടെ വെള്ളം കൊണ്ടുവന്ന് തരുന്നു, കൂടാതെ സൈഡിൽ തന്നെ വെള്ളം വെച്ചിട്ടുണ്ട്. ഞാൻ എക്സാജറേറ്റ് ചെയ്യണല്ല, കറി ഭയങ്കര ടേസ്റ്റ് ഉണ്ട്. ഇവിടെ ഒന്ന് നിങ്ങൾ കഴിച്ച നിങ്ങളുടെ വയറെന്നറിയും മനസ്സെന്നറിയും ഇവിടെ ചെയ്യുന്ന കാര്യം വെച്ച് നോക്കുമ്പോൾ. അപ്പം ഞാനിങ്ങനെ ആളുടെ അടുത്തും പറഞ്ഞിട്ടുണ്ടാവില്ല എന്ന് പറഞ്ഞു, ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ടാവില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എൻ്റെ ഓർമ്മയിൽ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. ഈ കട നിങ്ങളൊരു കടയായിട്ട് കാണല്ലേ, ഇതൊരു സംരംഭമാണ്. ഇതൊരു എന്താ പറയുക, ഒരു വലിയൊരു മാറ്റത്തിൻ്റെ തുടക്കമാണ്. അപ്പം ഇത് നിങ്ങൾ നല്ലപോലെ സപ്പോർട്ട് ചെയ്യണം, ഇവിടെ വരണം. നിങ്ങൾക്ക് സ്പെയറിങ് പൈസ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിൽ കൂടുതൽ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന കൊടുക്കണം. നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ മതി, പക്ഷേ അത് വളരെയധികം ഒരുപാട് മറ്റുള്ള ആൾക്കാർക്ക് യൂസ്ഫുള്ളാവും. ഇവിടെ ഗൂഗിൾ പേ പരിപാടികളൊന്നും ഇല്ല കേട്ടോ, നിങ്ങളുടെ കയ്യിലുള്ള പൈസ ഇത് നിക്ഷേപിക്കണം, ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഇവിടെ പൈസ വാങ്ങാനോ ബില്ല് തരാനോ ഒന്നും ആളില്ല, ആരുമില്ല. ആരും വരാനും ഉള്ളത് നിങ്ങളുടെ അടുത്തേക്ക് ബില്ല് തന്നുകൊണ്ടോ അല്ലെങ്കിൽ പൈസ വാങ്ങാനായിട്ട്. ഞാനിപ്പോൾ ഈ ഒരു ചുരുങ്ങിയ അളവിൽ 400 അടുത്ത് വീഡിയോ ചെയ്യാറാണ് പറയാം. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം നൽകിയ വീഡിയോകൾ ചുരുക്കമാണ് എന്ന് വെച്ചാൽ, ലൈഫിലേക്ക് അത്രയ്ക്ക് എന്താ പറയുക, ഇൻസ്പിറേഷൻ തോന്നുന്ന അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് നമ്മൾ ഇമ്പാക്റ്റ് ചെയ്ത വീഡിയോസ് എന്ന് വെച്ച് നോക്കുമ്പോൾ ഇത് വളരെ മുൻപന്തിയിലാണ്. ഇതായിരിക്കണം ഞാൻ ചെയ്ത ഏറ്റവും മികച്ച വീഡിയോ എന്ന് പറയേണ്ടി വരും. കഴിച്ചപ്പോൾ ഭക്ഷണം കഴിച്ചു, മനസ്സും നിറഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു എന്നാൽ കഴിയുന്ന ഒരു സംഭവം ഞാൻ അതിനകത്ത് നിക്ഷേപിക്കുകയാണ്. പക്ഷേ ഞാൻ ഒരു കാര്യം ഉറപ്പ് തരാം, ഞാൻ ഇന്ന് പൈസ ആയിട്ട് കരുതിയില്ല, അതുകൊണ്ട് തന്നെ എൻ്റെ കയ്യിലുള്ളത് ഞാൻ ഇപ്പോൾ കൊടുക്കാം. എന്നിട്ടും ഞാൻ ഇനിയും വീണ്ടും വരും. ഭക്ഷണം കഴിച്ചില്ലെങ്കിലും ഞാൻ ഈ പെട്ടിയിൽ എൻ്റെ എന്താ പറയുക, എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിയിലുള്ള ഞാൻ സഹായം ഞാൻ ഇവിടെ ചെയ്യുന്നതാണ്. അതുപോലെ ഞാൻ എല്ലാവരോടും കേരളത്തിലുള്ള പ്രത്യേകിച്ച് എറണാകുളത്തുള്ള എല്ലാ എന്താണ് സ്പെയർ ചെയ്യാൻ പൈസ ഉള്ള ആളുകളോട് ഞാൻ ആവശ്യപ്പെടുകയാണ്, ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സംഭാവന കൊടുക്കാൻ പറ്റിയാൽ വളരെ നല്ലതായിരിക്കും എന്നുള്ളത്. ഈ ഒരു സംഭവം ഒരുപാട് പേർക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ്സ് കിട്ടാൻ ഒരു മാർഗമാണ്. അതുകൊണ്ട് തന്നെ ഇവരെ മാക്സിമം ഉൾക്കൊള്ളുക, സപ്പോർട്ട് ചെയ്യുക. ഇവിടെ വെജ് ഫുഡാണ് എപ്പോഴും ഉണ്ടാകുന്നത്, നോൺ വെജ് ഒന്നുമല്ല, വെജാണ്. അതും വളരെ എന്താ ഹെൽത്തിന് ഭയങ്കര നന്നായിട്ടുള്ള സാധനങ്ങളാണ് ഇവിടെ കൂടുതൽ കൊടുക്കുന്നത്. കപ്പുച്ചി എന്ന് പറഞ്ഞ കമ്മ്യൂണിറ്റിയാണ്, അവരാണിത് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് ഇതിനു മുന്നേ ഇതുപോലെ കുറച്ച് സംഭവങ്ങൾ ഉണ്ടെന്ന് എനിക്ക് അറിയാൻ കഴിഞ്ഞു. പക്ഷേ കൊച്ചിയിൽ ഇപ്പോൾ ഇങ്ങനെ ഒരു രീതിയിൽ ഇത് ആദ്യമായിട്ടാണ്. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് സ്ഥലങ്ങൾ വരട്ടെ എന്ന് ഞാൻ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നു. പിന്നെ ഞാൻ ചെറിയ തെറ്റ് ചെയ്തിട്ടുണ്ട്, ഇതിനെ കടയെന്ന് ഞാൻ ചില സ്ഥലത്ത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞു. ഇനി അങ്ങനെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇതൊരു കടയല്ല, ഇതൊരു ഒരു വീടാണ്, വിശക്കുന്നവർക്ക് ഫുഡ് നൽകുന്നൊരു വീട്. അപ്പോൾ ഈ വീട്ടിലേക്ക് വിശക്കുന്ന ആർക്കും ഈ പറഞ്ഞിരിക്കുന്ന സമയങ്ങളിൽ കയറി വരാം, നിങ്ങൾക്ക് ഫുഡ് കഴിക്കാം, കയ്യിൽ കൊടുക്കാൻ പൈസ ഉണ്ടെങ്കിൽ കൊടുക്കാം, ഇല്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരം ഭക്ഷണം കണക്കാക്കി ഞാൻ അതിലേക്കൊരു
എൻ്റെ ഒരു നിക്ഷേപം ഞാൻ ഇടുകയാണ്. ഇത്രയും സന്തോഷത്തോടെ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഈ വ്ളോഗ് തുടങ്ങിയിട്ടോ ഒരു റെസ്റ്റോറൻറ്റിൽ നിന്നോ ഒരു ഫുഡ് നൽകുന്ന ഒരു സ്ഥലത്ത് ഞാൻ ഇത്രയും സന്തോഷത്തോടെ ഇറങ്ങിയിട്ടില്ല. സത്യമായിട്ട് പറയാം, ഈ ഒരു ഫീലിംഗ് എനിക്ക് ഇതിന് മുന്നേ കിട്ടിയിരിക്കുന്നത് രണ്ടിടങ്ങളിലാണ്. ഒന്ന്, വളരെ നിസ്സാരമായ പൈസയ്ക്ക് ഫുഡ് കൊടുക്കുന്ന നമ്മുടെ പറവൂരുള്ള കടകളിലും, അതേപോലെ തന്നെ നമ്മുടെ തൃപ്പൂണിത്തുറ തന്നെയുള്ള നമ്മുടെ കപ്പ, ഒരു സ്പെഷ്യൽ കപ്പ, അതുപോലെ ഫ്ലേവേർഡ് വെള്ളം തരുന്ന നമ്മുടെ മണിച്ചേരൻ്റെ കടയിൽ നിന്ന് ഇറങ്ങിയപ്പോഴാണ് എനിക്കൊരു ഫീലിംഗ്, ഈ ഒരു ഫീലിംഗ് ഞാൻ അനുഭവിച്ചിട്ടുള്ളൂ. അതെന്താണെന്ന് എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ നിങ്ങളോട് പറ്റുന്നില്ല. നിങ്ങൾ തീർച്ചയായിട്ടും ഇവിടെ വരണം. ഫുഡ് കഴിച്ചില്ലെങ്കിലും ഫുഡ് നിങ്ങൾ കഴിക്കും, കാരണം ആ മണം നമുക്ക് എന്താണ്, അമ്മേനെയൊക്കെ ഒരുപാട് മിസ് ചെയ്യുന്ന, വീട്ടിലെ ഫുഡ് ഒരുപാട് മിസ് ചെയ്യുന്ന ആൾക്കാർക്ക് മനസ്സിലാവും എന്താ സംഭവം എന്ന്. അങ്ങനത്തെ ഒരു സംഭവമാണ് ഫുഡ് എന്ന് പറഞ്ഞത്, ഒരു ഫീലിംഗ് ആണ്. ഇപ്പം നമ്മൾ എന്തുകൊണ്ട് പല ഇടങ്ങളിൽ ചെന്നിട്ട് ചില ഫുഡ് കഴിക്കുമ്പോൾ നമുക്ക് അമ്മേനെയൊക്കെ ഓർമ്മ വരുന്നത്, അല്ലെങ്കിൽ എന്താ അച്ഛനെയൊക്കെ ഓർമ്മ വരുന്നത്, അല്ലെങ്കിൽ ആരെങ്കിലും ചേച്ചി വന്ന് നമുക്ക് ഫുഡ് ഉണ്ടാക്കി തന്ന ആളുകളൊക്കെ ഓർമ്മ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഫുഡിനൊരു പ്രത്യേക കണക്ഷൻ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു സ്ഥലം വളരെ റെയറാണ്, അത് ഞാൻ പറയാം. ഇതൊരു സംഭവപരമായ സ്ഥലമാണെന്നേ. അപ്പോൾ നിങ്ങൾ എന്തായാലും വരണം. ഇത്ര ഇമോഷണലായിട്ട് ഞാൻ ഒരു വ്ളോഗ് ചെയ്തിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഞാനിവിടെ ഇനി വരുന്നിട്ട് എന്നാൽ കഴിയുന്ന സഹായമൊക്കെ ഞാൻ ചെയ്യും. എന്തായാലും നിങ്ങളും നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സഹായിക്കുക, അടിപൊളിയാണ്. ഇങ്ങനെയുള്ള അവസരങ്ങളിലാണ് എനിക്ക് ഒരു ഫുഡ് ഇഷ്ടപ്പെടുന്ന ആളെന്നല്ല ഒരു രീതിയിലൊരു അഭിമാനം തോന്നുന്നത്. അപ്പോൾ 2020 ഒരുപാട് മോശം കാര്യങ്ങളൊക്കെ സംഭവിച്ചെങ്കിലും ഇതേപോലെ നല്ല നല്ല കാര്യങ്ങളും സംഭവിക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാർക്ക് വീട്ടുവിചാരം ഉണ്ടാവുന്നുണ്ട്. എനിക്ക് നിങ്ങളോട് ഒരു റിക്വസ്റ്റ് ഉണ്ട്, ഒരു കുഞ്ഞു റിക്വസ്റ്റ്. ഇതുപോലെയുള്ള സ്ഥലങ്ങൾ എവിടെയെങ്കിലും, അല്ലെങ്കിൽ ഇതുപോലെയുള്ള ആളുകളുണ്ട്, ഇതുപോലെ വിശക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കുന്ന സ്ഥലങ്ങളോ ആളുകളോ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ അറിയിക്കുക. ലോകത്തിൻ്റെ ഏതറ്റത്താണെങ്കിലും എന്നാൽ പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും പോയി അവരെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നതാണ്, ഒരുപാട് ആൾക്കാരുടെ മുന്നിലേക്ക് എത്തിക്കുന്നതാണ്. ആസ് എ വ്ളോഗർ, ആസ് എ വീഡിയോ മേക്കർ, അല്ലെങ്കിൽ ഒരു ആസ് എ യൂട്യൂബർ, ഇത്ര അധികം എന്താ പറയുക സന്തോഷം നൽകുന്നത് ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ്. അപ്പോൾ എനിക്കത് വളരെയധികം എന്താണ് എന്നെ ഒരുപാട് തലത്തിൽ ഇൻഫ്ലുവൻസ് ചെയ്യും. അതുപോലെ തന്നെ വീണ്ടും ഇതുപോലെയുള്ള സ്ഥാപനങ്ങൾ തുടങ്ങാൻ ഒരുപാട് ആൾക്കാരെ പ്രചോദനമാവട്ടെ. ഇതുപോലെയുള്ള വീഡിയോകൾ ആൾക്കാരിലേക്ക് എത്തിക്കാൻ മറ്റുള്ള യൂട്യൂബേഴ്സും മറ്റുള്ള വീഡിയോ മേക്കേഴ്സിനും ആവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. എൻ്റെ റിക്വസ്റ്റാണ്, നിങ്ങൾ ഈ അടുത്ത് എവിടെയെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങളൊരു വീഡിയോ ചെയ്യുന്നൊരാളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മാക്സിമം ആളിലേക്ക് ഈ സ്ഥലം എത്തിക്കുക. അപ്പോൾ ഇതുപോലെയുള്ള കിഡിലിൽ കുറേ വീഡിയോകൾ എനിക്ക് ചെയ്യാൻ പറ്റട്ടെ, ഇതുപോലെ സംരംഭങ്ങൾ വരട്ടെ എന്ന് ഞാൻ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് ടൈം വേറൊരു വീഡിയോ നാളെ കാണുന്നവരെ, ബൈ ബൈ.